Good morning. Today we have to learn a new topic, that is sorting. Sorting is the process of arranging an animals in a particular order. It may be ascending or descending order. The methods which are performing sorting are selection sort, bubble sort, insertion sort, quick sort, etc. Okay, you have to learn only three. They are selection sort, insertion sort and quick sort. The first one is selection sort. How the selection sort performs? Initially, the data elements are divided into sorted list and unsorted list. Okay. So, initially selection sort is another data elements on the sorted list and unsorted list and divide. Sorted list ile etta minimum value ne initially sorted list unsorted list ile zeroth element thottu ethra elements aano aa array illa adellam unsorted alana sorted list ile onnum thane undavathilla. Okay, so unsorted list il ninnu etta smallest value edukku aa smallest value eduthittu unsorted list ile first position vaayittu endu cheyyum interchange cheyyum. Okay, adendana sorted list aayittu maaru ini baakkiyulla elements aayirikkum compare cheyya. Bakula elements le etta minimum value edukkum ennittu unsorted list le starting position vayitte endu cheyyum interchange cheyyum anganeyanu selection sort perform cheynathu. Okay, selection peru varan kaaranam endana select cheyana etta minimum value ne select cheythu sort cheyana. Okay, appo namukku or example vechu nokkam. Here it contain 5 elements. Innathu 5 elements aanu ullathu. Index from 0 to 4 varayana and the index values. Okay, appo nammal paranju selection sort il engena work kiya initially unsorted array num sorted array num rendu divide edukum alle unsorted array il selection sort il unsorted array il irikum ella elements starting time il. Okay, appo ennittu endana cheya indathu cheyendathu endana find the minimum value from the unsorted list idinte ethe minimum value edukum. In the theta minimum value edana 10. Okay, at the step in the arikim, swap it with the starting position of the unsorted list. Unsorted list le starting position ipavade and 40 and so 40 m 10 m end the same interchanges aim. Okay, angani arikim with the nadaka. But yanganiana any minimum value kandubudikin and namukanoka. How to find the minimum value? So minimum value kandubudikanata namala chayina or step under. നമ്മളിപ്പം ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പഠിച്ചതിന് ശേഷം അൽഗോരിത്തിലോട്ട് പോകാം, എന്നാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പം സാധാരണ നമ്മൾ എന്താണ് സെർച്ചിങ്ങിലും ടാവസിംഗ് ഇൻസേർഷനിലൊക്കെ അൽഗോരിതം പഠിച്ചിട്ട് അത് ട്രേസ് ഔട്ട് ചെയ്യാണ് ചെയ്യുക. പക്ഷെ നമ്മൾ സോർട്ടിംഗ് പഠിക്കുമ്പം അതിന്റെ മെത്തേഡ്സ് നോക്കിയിട്ട് അതിന്റെ പ്രോഗ്രാം അല്ലെങ്കിൽ അൽഗോരിത്തിലോട്ട് പോകുന്നതായിരിക്കും എളുപ്പം. ഓക്കെ, അപ്പൊ നമ്മൾ മിനിമം വാല്യൂ കണ്ടുപിടിക്കുന്ന എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ അൺസോർട്ടഡ് ലിസ്റ്റ് ഇത്രയാണ് അൺസോർട്ടഡ് ലിസ്റ്റ്. അൺസോർട്ടഡ് ലിസ്റ്റിലെ ഏറ്റവും സ്റ്റാർട്ടിംഗ് പൊസിഷൻ എടുക്കുക. സ്റ്റാർട്ടിംഗ് പൊസിഷൻ എ ഓഫ് സീറോ. ആ സ്റ്റാർട്ടിംഗ് എലമെന്റിനെ മിൻ എന്ന് പറയുന്ന ഒരു വേരിയബിളിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, അസൈൻ ചെയ്യാണ്. സോ മിൻ ഈക്വൽ ടു എ ഓഫ് സീറോ. ഇനി എന്ത് ചെയ്യാണ്, അടുത്തൊരു ലൂപ്പ് നമ്മൾ ഫോം ചെയ്യാണ്. അടുത്ത എലമെന്റ് ആണ് ജെ ഈക്വൽ ടു വൺ. അതായത് ഏതാണോ അൺസോർട്ടഡ് ലിസ്റ്റിലെ സ്റ്റാർട്ടിംഗ് എലമെന്റ് അതിന്റെ തൊട്ട് അടുത്തുള്ള എലമെന്റ് ആ എലമെന്റ് ആയിരിക്കും ജെയിലേക്ക് വരിക, ആ ഇൻഡെക്സിലേക്ക് വരിക. അതായത് ഫസ്റ്റ് എലമെന്റ്. എന്നിട്ട് എന്ത് ചെയ്യാണ്, ഇപ്പം ജെ ഡിനോട്ട് ചെയ്യുന്നത് ഇവിടുത്തെ വാല്യൂ ആണ്. എ ഓഫ് ജെ എടുക്കും എന്ത് കിട്ടും, 30 എടുക്കും. ഈ 40 30 കൂടെ എന്ത് ചെയ്യാണ്, കമ്പയർ ചെയ്യാണ്. അതായത് ഇവിടെ ചെയ്യുക എ ഓഫ് ജെ ആൻഡ് മിനിമം രണ്ടും കൂടെ എന്ത് ചെയ്യുന്നു, കമ്പയർ ചെയ്യുന്നു. കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പൊ മിനിമം എന്തുണ്ട്, 40 ഉണ്ട്. ഇതിനേക്കാളും ലെസ് ആണ് എങ്കിൽ, ലെസ് ആണ് എ ഓഫ് ജെയിലെ വാല്യൂ എങ്കിൽ എന്ത് ചെയ്യണം, മിനിമം വാല്യൂ അപ്ഡേറ്റ് ചെയ്യണം. ഓക്കെ, സോ ഈ മിനിമം എന്ന് പറയുന്ന, അതായത് മിൻ എന്ന് പറയുന്ന ഈ വേരിയബിൾ യൂസ് ചെയ്യുന്നത് ഈ അറയിലെ ഏറ്റവും മിനിമം വാല്യൂവിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഒരു ലൂപ്പിംഗ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ, ഈ ലൂപ്പ് മൊത്തം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും മിനിമം വാല്യൂ ആ ലിസ്റ്റിൽ നിന്ന് നമുക്ക് കിട്ടും. ഓക്കെ, ഇനിഷ്യലി ഈ ലിസ്റ്റിൽ എല്ലാ എലമെന്റ്സും ഉണ്ട്, അൺസോർട്ടഡ് അറയിലെ എല്ലാ എലമെന്റ്സും. അപ്പൊ ആദ്യത്തെ എലമെന്റ് നമ്മൾ എ ഓഫ് സീറോ എന്ന് പറയുന്ന വാല്യൂ ആണ് മിനിമം വാട്ട് അസ്യൂം ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള എലമെന്റുമായിട്ട് കമ്പയർ ചെയ്താണ് ഏറ്റവും മിനിമം വാല്യൂ നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ മിനിമം വാല്യൂ നമ്മൾ സെറ്റ് ചെയ്യുന്നു, അതിന് ലൊക്കേഷനും കൂടെ നമ്മൾ സെറ്റ് ചെയ്യണം. എന്തുകൊണ്ടാണ് ലൊക്കേഷൻ സെറ്റ് ചെയ്യുന്നത്,
സ്വാപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് വേണം ലൊക്കേഷൻ വേണം അതായത് ഈ ഇനിഷ്യൽ പൊസിഷനും ഏറ്റവും മിനിമം വാല്യൂ വെച്ചിട്ടായിരിക്കും നമ്മൾ ഇന്റർചേഞ്ച് ചെയ്യുക അപ്പോൾ ഏത് ലൊക്കേഷനുമായിട്ടാണ് ഇന്റർചേഞ്ച് ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിയണം അതിനുവേണ്ടിയിട്ടാണ് നമ്മൾ എന്തെടുക്കുക ലൊക്കേഷനും കൂടെ എടുക്കുന്നത് ഓക്കെ അപ്പൊ നമ്മൾ ഈ ലൂപ്പിംഗ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ജയുടെ വാല്യൂ എൻ വരെ മൂവ് ചെയ്യും സോറി എൻ അല്ല എൻ മൈനസ് വൺ വരെയാണ് മൂവ് ചെയ്യുക ഫൈവ് ആണ് നമ്മുടെ എന്നിന്റെ വാല്യൂ എങ്കിൽ എൻ മൈനസ് വൺ എന്ന് പറയുമ്പോൾ ഫോർ വരെ എന്ത് ചെയ്യും മൂവ് ചെയ്യും ഓക്കെ അപ്പൊ ഇങ്ങനെ ഒരു ലൂപ്പിംഗ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മിനിമം വാല്യൂ എന്ത് കിട്ടും ടെൻ എന്ന് കിട്ടും ഇവിടുത്തെ മിനിമം വാല്യൂ ടെൻ അതിന്റെ ലൊക്കേഷൻ എന്താണ് ഫോർ ഓക്കെ അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ് ഫൈൻഡ് ദ മിനിമം വാല്യൂ ആ വാല്യൂ ആണ് ഇവിടെ നിന്ന് കണ്ടുപിടിച്ചത് എന്നിട്ട് എന്ത് ചെയ്യണം അടുത്ത സ്റ്റെപ്പ് എന്താണ് നമ്മൾ പഠിച്ചത് അതിന് അൺസോർട്ടഡ് ലിസ്റ്റിലെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ വെച്ചിട്ട് ഇന്റർചേഞ്ച് നടത്തണം അപ്പൊ ഇന്റർചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് എ ഓഫ് സീറോ അൺസോർട്ടഡ് ലിസ്റ്റിലെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് എ ഓഫ് സീറോ നമ്മൾ കണ്ടുപിടിച്ച വാല്യൂ ഫോർത്ത് പൊസിഷനിലെ വാല്യൂ ആണ് അത് രണ്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യാണ് ഇന്റർചേഞ്ച് ചെയ്യാണ് നമ്മൾ ഇന്റർചേഞ്ച് ചെയ്യേണ്ടത് ഫോർട്ടിയും ടെന്നും അപ്പൊ എന്ത് ചെയ്തു ഇവിടെ ഇന്റർചേഞ്ച് ചെയ്തു ഇന്റർചേഞ്ച് ചെയ്യുമ്പോൾ സോർട്ടഡ് അറേ ഒന്ന് ഇൻക്രീസ് ആയി എന്ന് വെച്ചാൽ സോർട്ടഡ് അറയിൽ ഒരു എലമെന്റ് വന്നു ഇനി അൺസോർട്ടഡ് അറേ എവിടെ തൊട്ടാണ് ഫസ്റ്റ് പൊസിഷൻ തൊട്ടാണ് സോർട്ടഡ് അറേ ഈ പ്രോസസ്സ് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ് റിപ്പീറ്റ് ചെയ്യാണ് എവിടം വരെ എൻ മൈനസ് വൺ വരെ ഓക്കെ അടുത്തത് നോക്കാം നമ്മുടെ ഇത് സോർട്ടഡ് അറേ ആണ് അൺസോർട്ടഡ് ലിസ്റ്റിലെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് വൺ ആണ് ഇനി വൺ വെച്ചിട്ടാണ് നമ്മൾ ഇന്റർചേഞ്ച് ചെയ്യാൻ പോകുന്നത് ഇതിന്റെ അകത്ത് മിനിമം എലമെന്റ് കണ്ടുപിടിക്കും ആ മിനിമം എലമെന്റ് ലൊക്കേഷനും കൂടെ വെച്ചിട്ട് നമ്മൾ ഈ എലമെന്റുമായിട്ട് അതായത് ഇവിടുത്തെ ഇൻഡെക്സുമായിട്ട് വെച്ച് ഇന്റർചേഞ്ച് നടത്തും അപ്പൊ മിനിമം വാല്യൂ കണ്ടുപിടിക്കുന്നു എന്നിട്ട് ആ സ്റ്റാർട്ടിംഗ് പൊസിഷൻ അൺസോർട്ടഡ് ലിസ്റ്റിലെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് വൺ ആണ് അത് വെച്ചിട്ട് നമ്മൾ ഇന്റർചേഞ്ച് നടത്തുകയാണ് അപ്പൊ ഇവിടത്തെ മിനിമം വാല്യൂ എന്ന് പറയുന്നത് എന്തായിട്ടാണ് ഈ ഇത് തന്നെ അതായത് നമ്മൾ മുമ്പേ ചെയ്ത ആ പ്രൊസീജിയർ തന്നെ റിപ്പീറ്റ് ചെയ്യാണ് ഇപ്പോ ഇവിടത്തെ മിനിമം വാല്യൂ 30 ആയിട്ട് നമ്മൾ അസൈൻ ചെയ്യാണ് എന്നിട്ട് ജയുടെ വാല്യൂ എന്താണ് ഞാൻ പറഞ്ഞതുപോലെ എന്താണ് സ്റ്റാർട്ടിംഗ് പൊസിഷൻ അത് കഴിഞ്ഞിട്ടുള്ള വാല്യൂ വെച്ചിട്ടായിരിക്കും ജയെ നമ്മൾ ഇനിഷ്യലൈസ് ചെയ്യുക രണ്ടും കൂടെ കമ്പയർ ചെയ്ത് വരുമ്പോൾ എട്ട് അവസാനം വരെ എത്തുമ്പോഴത്തേക്കും നമുക്ക് മിനിമം വാല്യൂ എന്ത് കിട്ടും 20 എന്ന് പറഞ്ഞ് കിട്ടും അല്ലെ അതിന്റെ ലൊക്കേഷൻ 3 ആണ് സോ ഇനി എന്താ ചെയ്യുക വണ്ണും ത്രീയും കൂടെ നമുക്ക് ഇന്റർചേഞ്ച് നടത്തണം സോ ഇന്റർചേഞ്ച് എ ഓഫ് വൺ ആൻഡ് എ ഓഫ് ത്രീ അങ്ങനെ ഇന്റർചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ എന്ത് വരും 20 വരും ഇവിടെ 30 വരും സോ സോർട്ടഡ് അറയില് ഒരു എലമെന്റും കൂടെ വന്നു മനസ്സിലായോ ഇനി അൺസോർട്ടഡ് ലിസ്റ്റിലെ ഇനി സ്റ്റാർട്ടിംഗ് പൊസിഷൻ ഏതാണ് 2 ആണ് ഇനി അത് വെച്ചിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക അൺസോർട്ടഡ് ലിസ്റ്റ് സ്റ്റാർട്ടിംഗ് പൊസിഷൻ 2 ആണ് എന്നിട്ട് ഇതിന്റെ അകത്ത് മിനിമം വാല്യൂ കണ്ടുപിടിക്കും എന്നിട്ട് ആ മിനിമം വാല്യൂവും ഈ സ്റ്റാർട്ടിംഗ് പൊസിഷനും വെച്ചിട്ട് ഇന്റർചേഞ്ച് നടത്തും മിനിമം വാല്യൂ കണ്ടുപിടിക്കുന്നു എന്നിട്ട് സ്വാപ്പ് ചെയ്യുന്നു ഓക്കെ അപ്പൊ നമുക്ക് മിനിമം വാല്യൂ കണ്ടുപിടിക്കാനായിട്ട് ഇവിടുത്തെ ലിസ്റ്റിലെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ 2 ആണ് അതിനെ മിനിമം വാല്യൂ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് എന്നിട്ട് അതിന്റെ അടുത്തുള്ള വാല്യൂ ആണ് 3 ആ 3 ആണ് ജയ് വെച്ചിട്ട് ജയിലേക്ക് ഇനിഷ്യലൈസ് ചെയ്യുന്നത് എന്നിട്ട് കമ്പയർ ചെയ്യുന്നു കമ്പയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ ലൂപ്പ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് മിനിമം വാല്യൂ എന്തായിട്ട് കിട്ടും 30 ആയിട്ട് കിട്ടും അതിന്റെ ലൊക്കേഷൻ 3 ആണ് 30 ലൊക്കേഷൻ ഇതും എന്തായിട്ട് ഇന്റർചേഞ്ച് ചെയ്യും 2 ആണ് സ്റ്റാർട്ടിംഗ് പൊസിഷൻ അല്ലേ ആ 2 വെച്ചിട്ട് ഇന്റർചേഞ്ച് നടത്തും സോ ഇന്റർചേഞ്ച് എ ഓഫ് 2 ആൻഡ് എ ഓഫ് 3 സ്വാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും 30 എന്ന് പറയുന്നത് സെക്കൻഡ് പൊസിഷനിലേക്കും 50 എന്ന് പറയുന്നത് തേർഡ് പൊസിഷനിലേക്കും അതായത് ഇൻഡെക്സ് 3 ഇന്റർചേഞ്ച് ആവും ഇനി നമുക്ക് ചെയ്യാനുള്ള ഏതാണ് ഈ രണ്ട് വാല്യൂസേ ഉള്ളൂ അൺസോർട്ടഡ് ലിസ്റ്റില് 15 and 40 അപ്പൊ അത് രണ്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യാണ് കമ്പയർ ചെയ്യുമ്പോൾ അതായത് കമ്പയർ ചെയ്യുന്ന വെച്ചാല് ഈ പൊസിഷൻ വെച്ചിട്ട് ബാക്കിയുള്ളവരെ കമ്പയർ ചെയ്യും ഏറ്റവും മിനിമം വാല്യൂ കണ്ടുപിടിച്ചിട്ട് എന്താ ചെയ്യുക സ്വാപ്പ് ചെയ്യാണ് ചെയ്യുക സ്വാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും എ ഓഫ് 3 ആണ് മിനിമം ആ സെയിം പ്രൊസീജിയർ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യാണ് ഈ പ്രൊസീജിയർ തന്നെ നമ്മൾ പിന്നീട് അൽഗോരിത്തിലോട്ട് പഠിക്കുന്നുണ്ട് കേട്ടോ അപ്പൊ അങ്ങനെ നമുക്ക് നോക്കുമ്പോഴത്തേക്കും മിനിമം 40 ആയിട്ട് കിട്ടി ലൊക്കേഷൻ 4 ആയിട്ട് കിട്ടും അതും എന്താണ് 3 കൂടെ ഇന്റർചേഞ്ച് ചെയ്യും എ ഓഫ് 3 വാല്യൂ എ ഓഫ് 4 വാല്യൂം കൂടെ ഇന്റർചേഞ്ച് ചെയ്യും അപ്പൊ നമുക്ക് എങ്ങനെ കിട്ടും 40 and 50 സോ നൗ അൺസോർട്ടഡ് ലിസ്റ്റിലെ ഒരു എലമെന്റ് മാത്രമേ ഉള്ളൂ ആ എലമെന്റ് ഇനി കമ്പയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ് സോർട്ടഡ് അറയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് സോ ഇങ്ങനെയാണ് സോർട്ട് എന്താണ് സെലക്ഷൻ സോർട്ട് നടക്കുന്നത് അപ്പൊ സെലക്ഷൻ സോർട്ട് നടക്കുന്ന എന്താണ് ഇനിഷ്യലി രണ്ട്
സബ് ലിസ്റ്റായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യണം. എന്ന് വെച്ചാൽ സോർട്ടഡും അൺസോർട്ടഡും എല്ലാ എലമെന്റ്സും ഇനിഷ്യലി അൺസോർട്ടഡ് ലിസ്റ്റിലായിരിക്കും. എന്നിട്ട് എന്താണ്, ഫസ്റ്റ് പൊസിഷൻ എടുക്കും, എന്നിട്ട് അതിന്റെ അകത്ത് ഏറ്റവും മിനിമം വാല്യൂ കണ്ടുപിടിക്കും. ആ മിനിമം വാല്യൂ ഫസ്റ്റ് പൊസിഷനും കൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്റർചേഞ്ച് ചെയ്യാണ്. അപ്പൊ അത് സോർട്ടഡ് അറേ. ഇനി അടുത്ത അതിന്റെ ബാക്കിയുള്ള എലമെന്റ്സ് നോക്കുന്നു, അതിന്റെ ഏറ്റവും മിനിമം വാല്യൂ കണ്ടുപിടിക്കുന്നു, അടുത്ത പൊസിഷനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ n മൈനസ് 1 വരെ ഈ പ്രോസസ് റിപ്പീറ്റ് ചെയ്ത് പോകും. ഇതിന്റെ അൽഗോരി നമുക്ക് നോക്കാം. അൽഗോരി നമ്മൾ ഈ കെ ഈക്വൽ ടു 0 1 2 3 എൻ മൈനസ് 1 വരെ വരുന്നത് എന്തായിരിക്കും, അതിന്റെ അൺസോർട്ടഡ് ലിസ്റ്റിലെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ ആണ്. ഇനിഷ്യലി അത് 0 ആണ്. പിന്നെ അടുത്ത മിനിമം വാല്യൂ കണ്ടുപിടിച്ച് ഇന്റർചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത വാല്യൂ 1 ആണ്. അങ്ങനെ ഇതുവരെ n മൈനസ് 1 വരെ നമുക്ക് സ്റ്റാർട്ടിംഗ് പൊസിഷൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, മാറിക്കൊണ്ടിരിക്കണം. ഇനി അങ്ങനെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അടുത്തെന്താണ്, മിനിമം എന്ന് പറയുന്ന മിനിമം വാല്യൂ കണ്ടുപിടിക്കുന്ന ഡ്യൂട്ടിയാണ് അല്ലെ. അപ്പൊ നമ്മൾ ആ മിനിമം വാല്യൂ കണ്ടുപിടിക്കുന്ന ഒരു പ്രൊസീജിയർ ആയിട്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, ആ മിനിമം വാല്യൂ കിട്ടും, അത് ഏത് ലൊക്കേഷനിലാണെന്ന് കിട്ടും. എന്നിട്ട് എന്താ ചെയ്യുക, എഫ് കെ ആണല്ലോ സ്റ്റാർട്ടിംഗ് പൊസിഷൻ, ആ എഫ് കെയും ലൊക്കേഷനും കൂടെ നമ്മൾ ഇന്റർചേഞ്ച് ചെയ്യും. ഈ പ്രൊസീജിയർ നിങ്ങൾക്ക് ഫെമിലിയർ ആണെന്ന് തോന്നുന്നു അല്ലെ, ഈ കോഡ് ഫെമിലിയർ ആണ്. ഇപ്പൊ ടെമ്പ് എന്ന് പറയുന്ന ഒരു ടെമ്പററി വേരിയബിളിലേക്ക് എഫ് കെ എടുത്ത് വെക്കുന്നു, എഫ് കെയിലേക്ക് ലൊക്കേഷൻ എടുത്ത് വെക്കുന്നു, എന്നിട്ട് ലൊക്കേഷനിലേക്ക് ടെമ്പ്. അങ്ങനെ എഫ് കെയും എഫ് ലൊക്കേഷനും കൂടെ നമ്മൾ എന്ത് ചെയ്യാം, ഇന്റർചേഞ്ച് ചെയ്യാം. സോ ഇതാണ് സിമ്പിൾ പ്രൊസീജിയർ ആണ് അല്ലെ. ആ മിനിമം പ്രൊസീജിയറും കൂടെ നമുക്ക് നോക്കാം. അതൊരു പ്രൊസീജിയറാണ്, നമ്മളത് കോൾ ചെയ്യാണ്. ആദ്യം എന്താ ചെയ്യുക, മിനിമം കണ്ടുപിടിക്കുമ്പോൾ സ്റ്റാർട്ടിംഗ് വാല്യൂവിനെ എടുത്ത് മിനിമത്തിലോട്ട് സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അടുത്ത വാല്യൂ കെ കഴിഞ്ഞിട്ടുള്ള വാല്യൂ ആണ് ജയിലേക്ക് ഇനിഷ്യലൈസ് ചെയ്യുക. എന്നിട്ട് അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, മിനിമം വാല്യൂവും കിട്ടും, ലൊക്കേഷനും കൂടി കിട്ടും. അതായിരിക്കും ഇവിടെ നടത്തുന്നത്. ഓക്കെ, അടുത്ത സോർട്ടിംഗ് പ്രൊസീജിയർ നമ്മൾ പഠിക്കാൻ പോവാണ് ഇൻസേർഷൻ സോർട്ട്. ഇത് രണ്ടും കൂടെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത ഇൻസേർഷൻ സോർട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതിന്റെ വേറൊരു പേരാണ് കമ്പാരിസൺ ബേസ്ഡ് സോർട്ടിംഗ് അൽഗോരിതം. അപ്പൊ ഇവിടെ നമ്മൾ അതുപോലെ തന്നെ സോർട്ടഡ് ലിസ്റ്റ് ഉണ്ട്, അൺസോർട്ടഡ് ലിസ്റ്റ് ഉണ്ട്. ഇവിടെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും ലോവർ പാർട്ടിലുള്ള എലമെന്റിനെ നമ്മൾ എന്തായിട്ട് കൺസിഡർ ചെയ്യും, സോർട്ടഡ് എലമെന്റ് ആയിട്ട് കൺസിഡർ ചെയ്യും. അവിടെയാണെങ്കിൽ എന്താ, എല്ലാ എലമെന്റ്സും ആദ്യം അൺസോർട്ടഡ് ലിസ്റ്റിലാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഫസ്റ്റ് എലമെന്റ് സോർട്ടഡ് ആയിട്ട് അസൈൻ ചെയ്തിട്ട് അൺസോർട്ടഡ് ലിസ്റ്റിലെ ഫസ്റ്റ് എലമെന്റ് എടുക്കും. ആ ഫസ്റ്റ് എലമെന്റും സോർട്ടഡ് ലിസ്റ്റിലെ ലാസ്റ്റ് എലമെന്റുമായിട്ട് എന്ത് ചെയ്യും, കമ്പയർ ചെയ്യും. നമ്മുടെ എലമെന്റ്, അതായത് നമ്മൾ അൺസോർട്ടഡ് ലിസ്റ്റിൽ സെലക്ട് ചെയ്ത എലമെന്റ് സ്മോൾ ആണെങ്കിൽ എന്ത് ചെയ്യും, സോർട്ടിലേക്ക് ആഡ് ചെയ്യും. എന്നാൽ ഗ്രേറ്റർ ആണെങ്കിൽ, സ്മോൾ ആണെങ്കിൽ അതെന്ത് ചെയ്യാണ്, ഈ സോർട്ടഡ് ലിസ്റ്റിലെ ഒരു എലമെന്റ് റൈറ്റിലേക്ക് മൂവ് ചെയ്യും. അതായത് ഒന്നും കൂടെ പറയാം, ഇൻസേർഷൻ സോർട്ടില് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാല്, ഇവിടെയും അൺസോർട്ടഡും സോർട്ടഡ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഡിവിഷൻ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിഷ്യലി ഉള്ള എലമെന്റ്, ഏറ്റവും ലോവർ പൊസിഷനിലുള്ള എലമെന്റ്, അതായത് എ എഫ് സീറോയിലെ എലമെന്റ്, ആ എലമെന്റിനെ സോർട്ടഡ് അറേ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുകയാണ്. എന്നിട്ട് അൺസോർട്ടഡ് ലിസ്റ്റിലെ ഫസ്റ്റ് എലമെന്റ് എടുക്കുന്നു. ആ എലമെന്റും സോർട്ടഡ് എലമെന്റുമായിട്ട്, ഏറ്റവും അവസാനത്തെ എലമെന്റുമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കമ്പയർ ചെയ്യുകയാണ്. കമ്പയർ ചെയ്യുമ്പം നമ്മുടെ എലമെന്റ് സ്മോൾ ആണെങ്കിൽ, അതായത് അൺസോർട്ടഡ് ലിസ്റ്റിൽ എടുത്ത എലമെന്റ് സ്മോൾ ആണെങ്കിൽ, സോർട്ടഡ് ലിസ്റ്റിലുള്ളത് റൈറ്റിലേക്ക് മൂവ് ചെയ്യും. ഓക്കെ, ഇനി നമ്മുടെ എലമെന്റ് ഗ്രേറ്റർ ആണെങ്കിൽ ആ എലമെന്റ് സോർട്ടഡിലേക്ക് മൂവ് ചെയ്യും. നമുക്ക് എക്സാമ്പിൾ വെച്ച് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുക. ഓക്കെ, ഈ എലമെന്റ്സ് നമുക്ക് കൺസിഡർ ചെയ്യാം. ഇവിടെ 6 എലമെന്റ്സ് ആണ് ഉള്ളത്. 6 എലമെന്റ്, 5, 4, 10, 1, 6, 2, അല്ല ഇത്ര എലമെന്റ്സ് ഉണ്ട്. 0 to 5 വരെയാണ് ഇൻഡെക്സ്. അപ്പൊ ഇവിടെ നോക്കിക്കേ, സോർട്ടഡും അൺസോർട്ടഡ് അറേയും കാണിച്ചിട്ടുണ്ട്. സോർട്ടഡ് അറേയില്, അതായത് നമ്മൾ സെലക്ഷൻ സോർട്ടിൽ ചെയ്തത് എന്താണ്, എല്ലാ എലമെന്റ്സും അൺസോർട്ടഡിലായിരുന്നു. പക്ഷെ ഇൻസേർഷൻ സോർട്ടിൽ അങ്ങനെയല്ല, ഫസ്റ്റ് എലമെന്റ് നമ്മൾ എന്തായിട്ട് കൊടുക്കും, സോർട്ടഡ് അറേയിലേക്ക് അങ്ങ് കൊടുക്കും. അത് സോർട്ടഡ് ആണെന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇനി ബാക്കിയുള്ള എലമെന്റ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, കമ്പയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിനകത്ത് ചെയ്യുന്ന എന്താന്ന് വെച്ചാല്, ടേക്ക് ദ ഫസ്റ്റ് എലമെന്റ് ഓഫ് അൺസോർട്ടഡ് ലിസ്റ്റ്. അൺസോർട്ടഡ് ലിസ്റ്റിലെ ഫസ്റ്റ് എലമെന്റ് നമ്മൾ എടുക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ 4 ആയിരുന്നു. ആ 4 ടെമ്പ് എന്ന് പറയുന്ന ഒരു വേരിയബിളിലേക്ക് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുകയാണ്, അസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ദെൻ കംപേർഡ് വിത്ത് ദാറ്റ് എലമെന്റ് വിത്ത് ലാസ്റ്റ് എലമെന്റ് ഓഫ് ദ സോർട്ടഡ് ലിസ്റ്റ്. സോർട്ടഡ് ലിസ്റ്റിലെ ലാസ്റ്റ് എലമെന്റും ടെമ്പുമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, കമ്പയർ ചെയ്യും. ആ എലമെന്റ് സ്മോളർ ആണെങ്കിൽ എന്താണ് ചെയ്യുക,
സോർട്ടഡ് ലിസ്റ്റിലെ ഏറ്റവും അവസാനത്തെ എലമെന്റ് ഒരു റൈറ്റ് പൊസിഷനിലേക്ക് ഒരു പൊസിഷൻ റൈറ്റിലേക്ക് മൂവ് ചെയ്യും. ഇനി എന്ത് ചെയ്യുക? ടെൻ കമ്പേർഡ് വിത്ത് നെക്സ്റ്റ് എലമെന്റ് ഇൻ ദ സോർട്ടഡ് ലിസ്റ്റ്, അടുത്ത എലമെന്റുമായിട്ട് കമ്പയർ ചെയ്യും. ഈ സോർട്ടഡ് എലമെന്റിന്റെ ആ ഇൻഡെക്സ് കുറഞ്ഞു കുറഞ്ഞു വരും, എന്നാൽ അൺസോർട്ടഡിലെ ഇൻഡെക്സ് കൂടിക്കൂടി വരും, ഇൻക്രീസ് ചെയ്ത് വരും. ഓക്കെ, അപ്പൊ ടെമ്പിനെ അവിടെ ഉണ്ടെങ്കിലാണ് കമ്പയർ ചെയ്യുക. ഉണ്ടെങ്കിൽ കമ്പയർ ചെയ്യും. കമ്പയർ ചെയ്തിട്ട് ടെമ്പ് സ്മോളർ ആണെങ്കിൽ എന്ത് ചെയ്യുക? ആ സോർട്ടഡ് ലിസ്റ്റിലെ എലമെന്റ് ഒരു പൊസിഷനിലേക്ക് മൂവ് ചെയ്യും, ഒരു റൈറ്റ് പൊസിഷനിലേക്ക് മൂവ് ചെയ്യും. ഇനി ഇതെല്ലാം ഈ പ്രോസസ് കണ്ടിന്യൂ ചെയ്യും. ഇതുവരെ ഒരു എലമെന്റും കമ്പയർ ചെയ്യാനായിട്ട് സോർട്ടഡ് ലിസ്റ്റിൽ ഇല്ല എന്ന് ഉറപ്പ് വരുത്തുന്നോണം വരെ. ഓക്കെ, ഇനി അത് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യാണ്? ആ ടെമ്പിനെ സോർട്ടഡ് ലിസ്റ്റിലേക്ക് നമ്മൾ പ്ലേസ് ചെയ്യണം. ഒരു എലമെന്റും ഇല്ല എന്നുണ്ടെങ്കിൽ ആ പൊസിഷനിലേക്ക് നമ്മൾ ടെമ്പിനെ ഇൻസേർട്ട് ചെയ്യും. ഇനി ടെമ്പ് ഗ്രേറ്റർ ആണെങ്കിൽ ജസ്റ്റ് ആ സോർട്ടഡ് ലിസ്റ്റിലേക്ക് ഏറ്റവും അവസാനത്തെ പൊസിഷനായിട്ട് നമ്മൾ എന്ത് ചെയ്ത് അവസാനത്തെ എലമെന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നോക്കിക്കേ, ഇത് ഫൈവ് എന്ന് പറയുന്ന സോർട്ടഡ് അറയിലാണ് കൺസിഡർ ചെയ്യുന്നു. അൺസോർട്ടഡ് അറയിലെ ഫസ്റ്റ് എലമെന്റ് ഫോർ ആണ്. അപ്പൊ നമ്മളിവിടെ ടെമ്പിന്റെ വാല്യൂ വൺ, വൺ എന്നുള്ളത് ഇൻഡെക്സ് വാല്യൂ ആണ് ഇവിടെ ഞാൻ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അതിന്റെ വാല്യൂ ഫോർ ആണ്. അപ്പൊ ഇതെന്ത് ചെയ്യണം? ആദ്യം സോർട്ടഡ് അറയിലെ അവസാനത്തെ എലമെന്റ്, ഇവിടെ ഒന്നേ ഉള്ളൂ, അവസാനത്തെ എലമെന്റുമായിട്ട് എന്ത് ചെയ്യാണ്? കമ്പയർ ചെയ്യാണ്. കമ്പയർ ചെയ്യുമ്പം നമ്മുടെ എലമെന്റ് എന്താണ്? ഇതിനേക്കാളും ലെസ് ആണ്. ഫോർ ഈസ് ലെസ് ദാൻ ഫൈവ്, അതിനേക്കാളും ലെസ് ആയതുകൊണ്ട് എന്ത് ചെയ്യാണ്? ലെസ് ആകുമ്പോൾ എന്ത് ചെയ്യണം? സോർട്ടഡ് അറയിലെ ആ അവസാനത്തെ എലമെന്റ് ഒരു പൊസിഷൻ റൈറ്റിലേക്ക് മൂവ് ചെയ്യണം എന്നാണ് ഇവിടെ ചെയ്യുന്നത്. ഫൈവ് മൂവ് ടു ദ ഫസ്റ്റ് ഇൻഡെക്സ്, റൈറ്റ്, ഒരു പൊസിഷൻ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഇൻഡെക്സിലേക്കാണ്, അതിലേക്ക് മൂവ് ചെയ്യുന്നു. ഇനി ഫോർ അവിടെ കമ്പയർ ചെയ്യാനായിട്ട് ഇല്ലാത്തത് കൊണ്ട് ഈ പൊസിഷനിലേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? ഫോറിനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മനസ്സിലായോ? ഫോർ ഈ പൊസിഷനിലായിരുന്നു, എന്നിട്ട് ഫൈവ് ഇങ്ങോട്ട് മൂവ് ചെയ്തു, എന്നിട്ട് ഇത് വെച്ചു. ഇനി ഇനി അടുത്തത് അൺസോർട്ടഡ് ലിസ്റ്റിലെ എലമെന്റ്സ് ടെൻ, വൺ, സിക്സ്, ടു. സോർട്ടഡ് അറയിൽ രണ്ട് എലമെന്റ്സ് ഉണ്ട്, ടു എലമെന്റ്സ് ആർ ദേർ. അപ്പൊ ഇനി നമ്മൾ പിക്ക് ചെയ്യുന്ന ഏത് എലമെന്റ് ആണ്? വി ഹാവ് ടു പിക്ക് ടെൻ. ടെൻ ആസ് എ ടെമ്പ്, ടെമ്പ് ആയിട്ട് നമ്മൾ എന്തിനെ എടുക്കുന്നു? സെക്കൻഡ് ഇൻഡെക്സിലുള്ള വാല്യൂ ആണ് ടെൻ എന്ന് പറയുന്ന വാല്യൂ ആണ് എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? സോർട്ടഡ് അറയിലെ ഫോറുമായിട്ടല്ല കമ്പയർ ചെയ്യുക, ഇറ്റ് കമ്പയർസ് വിത്ത് ദ ലാസ്റ്റ് എലമെന്റ് ഓഫ് ദ സോർട്ടഡ് അറേ. ലാസ്റ്റ് എലമെന്റ് എന്ന് പറയുന്നത് ഇവിടെ ഫൈവ് ആണ്. ആ ഫൈവ് വെച്ചിട്ടായിരിക്കും കമ്പയർ ചെയ്യുന്നത്. കമ്പയർ ചെയ്യുമ്പം എന്താ ഇവിടെ സംഭവിക്കുക? ടെൻ ഈസ് ഗ്രേറ്റർ ദാൻ ഫൈവ്. ഫൈവിനേക്കാളും ഗ്രേറ്റർ ആയതുകൊണ്ട് വി ജസ്റ്റ് ആഡ് ടെൻ ടു ദ സോർട്ടഡ് ലിസ്റ്റ്. സോർട്ടഡ് ലിസ്റ്റിലേക്ക് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുകയാണ്? ജസ്റ്റ് ആഡ് ചെയ്ത് മാത്രം കൊടുക്കുകയാണ്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്തു? ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പൊ സോർട്ടഡ് അറയിൽ ഫോർ, ഫൈവ്, ടെൻ ഉണ്ട്. ഇൻ അൺസോർട്ടഡ് അറേ വി ഹാവ് ദ എലമെന്റ്സ് വൺ, സിക്സ്, ടു. ഓക്കെ, ഇനി നമ്മൾ പിക്ക് ചെയ്യേണ്ടത് വി ഹാവ് ടു പിക്ക് വൺ ആസ് ടെമ്പ്. ടെമ്പ് ആയിട്ട് നമ്മൾ വൺ ആണ് പിക്ക് ചെയ്യാൻ പോകുന്നത്. ടെമ്പിന്റെ വാല്യൂ ത്രീ ആണ്, വാല്യൂ വൺ ആണ്. ടെമ്പിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഇൻഡെക്സ് വാല്യൂസ് ആയിരിക്കും ഇവിടെ ടെമ്പ് ഡിനോട്ട് ചെയ്യുന്നത്. ഇവിടെ വൺ ആണ് നമ്മുടെ ആ ഇൻഡെക്സിലെ വാല്യൂ. ഇനി എന്ത് ചെയ്യണം? ഇറ്റ് കമ്പയർ വിത്ത് സോർട്ടഡ് അറേ എലമെന്റ്സ്, ദ ലാസ്റ്റ് എലമെന്റ് ഓഫ് ദ സോർട്ടഡ് അറേ. സോർട്ടഡ് അറയിലെ ലാസ്റ്റ് എലമെന്റുമായിട്ടായിരിക്കും ആദ്യം കമ്പയർ ചെയ്യുക. വൺ ഈസ് സ്മോളർ ദാൻ ടെൻ, വാട്ട് വിൽ ഹാപ്പൻ? എന്താ സംഭവിക്കുക? ടെൻ ഒരു പൊസിഷനിലേക്ക് എന്ത് ചെയ്യുന്നു? മൂവ് ചെയ്യുന്നു, തേർഡ് പൊസിഷനിലേക്ക് മൂവ് ചെയ്യുന്നു. ഞാൻ കാണിക്കാം, തേർഡ് പൊസിഷനിലേക്ക് മൂവ് ചെയ്യുന്നു. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. എന്ത് എലമെന്റ് വരും? നമുക്ക് ജസ്റ്റ് ആ വാല്യൂനെ ഇങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. വൺ എന്ന് പറയുന്ന വാല്യൂ ആണ് ടെമ്പിലുള്ളത്. ആ വാല്യൂനെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. എന്തും കൂടെ ചെയ്യണം? ബാക്കി എലമെന്റ്സും കൂടെ കമ്പയർ ചെയ്യണം. ഇറ്റ് കമ്പയർസ് ദ നെക്സ്റ്റ് എലമെന്റ് ഓഫ് ദ സോർട്ടഡ് അറേ, ദാറ്റ് ഇസ് ഫൈവ്. ഫൈവ് വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഫൈവ് ഇസ് ഓൾസോ ലെസ് ദാൻ വൺ, സോറി ഗ്രേറ്റർ ദാൻ വൺ. വണ്ണിനേക്കാളും ഗ്രേറ്റർ ആയതുകൊണ്ട് എന്ത് ചെയ്യണം? ഇറ്റ് മൂവ്സ് ടു ദ വൺ പൊസിഷൻ ടു ദ റൈറ്റ്. എന്താണ്? ഒരു പൊസിഷൻ റൈറ്റിലേക്ക് മൂവ് ചെയ്യുന്നു. അപ്പൊ ഫൈവ് മൂവ്സ് ടു ദ സെക്കൻഡ് പൊസിഷൻ, സെക്കൻഡ് പൊസിഷനിലേക്ക് മൂവ് ചെയ്യുന്നു. സോറി, ഇവിടെ ഇലവൻ അല്ല, വൺ ആണ്. അപ്പൊ ഫൈവ് സെക്കൻഡ് പൊസിഷനിലേക്ക് മൂവ് ചെയ്യുന്നു. ഇനി ഇവിടെയും ക്വസ്റ്റ്യൻ മാർക്കാണ്. നമ്മുടെ ടെമ്പ് എന്ന് പറയുന്ന വാല്യൂ വൺ ആണ്. ഈ വൺ ഇവിടെ വരാൻ പറ്റുമോ ചെക്ക് ചെയ്യാം. വി ഹാവ് ടു ചെക്ക് വൺ വിത്ത് ദ ലാസ്റ്റ് എലമെന്റ് ഓഫ് ദ സോർട്ടഡ് അറേ, ദാറ്റ് ഇസ് ഫോർ. ഫോർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഫോർ ഈസ് ഓൾസോ ഗ്രേറ്റർ ദാൻ വൺ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു പൊസിഷൻ റൈറ്റിലേക്ക് മൂവ് ചെയ്യണം. അപ്പൊ എന്താണ്? ഫസ്റ്റ് പൊസിഷനിലേക്ക് വന്നു. ഇനി എന്തില്ല? കമ്പയർ ചെയ്യാനായിട്ട് ഒരു വാല്യൂ ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് വി ആഡ് ടു
right alla add to the zeroth index zeroth index like nammal endiyana just add cheyana ivda right position like alla zeroth index like nammal endiyana add idu kodukkan so first inde position namaku kitti insert cheydu appo sorted array le elements edakkiyana 1 4 5 10 okay unsorted list le edakkiyana 6 um 2 1 ini namaku check cheyanda edakkiyana 6 um 2 1 appo namaku nokka अब सिक्स टेम्पिले वैल्यू सिक्स इंडेक्स फोर इन सोर्टेड अरेवसान एलमेंट कंपेयर इत ग्रेटर आयो टेन्शन मूव इन सिक्स फाइव आई कंपेयर अलमेंट फाइव आई कंपेयर फाइव लेस अल लेस मूव थर्ड पोसीशन नड्डा मे मनसो इवे चेज वन अर्ड पोसीशन आड्डू लेस कंपेर आवश्यक ओके इन नाम चेक टू आू टेमि वालू टू अब टेम्प डिनोट फाइव आ इंडेक्स वालू टू ऐसान वालू वे कंपेर टेन वे कंपेर टेन इज ग्रेटर दू अब टेन रेटे मूव कंपेर सिक्स कंपेर कंपेर सिक्स इज ऑलसो ग्रेटर दैन टू राइट पोसीशन मूव अल इन फाइव वे कंपेर फाइव इज ऑलसो ग्रेटर दैन टू सो मूव्स टू द राइट पोसीशन फाइव राइट पोसीशन मूव देन कंपेयर्स विद फोर फोर इज ग्रेटर दैन टू अदोंडे फोर राइट पोसीशन मूव इन अड़ वाले वन वन इज लेस दैन टू ग्रेटर अल लेस अद मूव वि जस्ट आड टू अट द पोसीशन वन वण नाम आड्डू सो नमक किटी सोर्टेड अरे किटी मनसो अलगुर्दान अलगुर्दे ना वोचिटी अलगुर्द पढ़ी नोक के ओरों पोसीशन अल सी सोर्टेड लिस्टे अणसोर्टड लिस्ट स्टार्ट अल अब अणसोर्टड लिस्ट स्टार्टिंग पोसीशन पर वण अब सीरों तोटा स्टार्ट इवे वण तो स्टार्ट वण टू एन माइनस वण वे इन अंदू टू अल अब अणसोर्टड लिस्ट स्टार्टिंग एलमेंटे टेमपाइट कंसीडर इन अड़ते के माइनस वणुमी ना कंपेर के माइनस वण उद्देशिक सोर्टड लिस्ट एलमेंट अणसोर्टड लिस्ट स्टार्टिंग एलमेंट टेम्पिले वरुद अल्स सोर्टड अरे एलमेंट सो अदान आ सोर्टड अरे एलमेंट टेम्पाइट नामे कंपेर कंपेर टेम्प लेस टेम्प नम्बर वालू लेस सोर्टड अरे एलमेंट मूव अड़ पोसीशन मूव अदावे कावसान टेम्पि वालू आ सोर्टड अरे मूव जे मूवमेंट वरवे मूव मूव सो ई अलगुर वे ट्रेस औट्त नोक इतना आ मूवमेंट क्यों इनको पर ओके सो इन इंसर्शन सोर्ट अब नु सोर्टिंग पढ़ा अल इंसर्शन सोर्ट सेलेक्शन सोर्ट इंसर्शन सोर्ट